ഹലോ, നമസ്കാരം. ഞാൻ രഞ്ജിത്ത് തിലകൻ, nrwoodhome എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവരുടെ കയ്യിലും, എല്ലാ കാർപ്പൻറ്റർമാരുടെ കയ്യിലും ഇങ്ങനെ ഒരു ഉപകരണം ഉണ്ടാവും. ഇതെന്താണെന്ന് അറിയാലോ? ഇത് ഒരു ഹാൻഡ് പ്ലെയിനറാണ്. നമുക്ക് ജോലി എളുപ്പത്തിന് നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ് ഹാൻഡ് പ്ലെയിനർ. പക്ഷേ ഇതിന് നമുക്ക് ചില സമയത്ത് നമുക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഇതിന്റെ ബ്ലൈഡ് മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിന് ബ്ലൈഡ് മൂർച്ച കൂട്ടാൻ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാറുണ്ട്. അപ്പോൾ ഇത് ബ്ലൈഡ് തേക്കാനായിട്ട് ഒരു ചെറിയ എളുപ്പമാർഗം, അതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ മറ്റുള്ളവരേക്ക് എത്തിക്കുക. മൂർച്ച കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ ബ്ലൈഡ് നമുക്ക് ഊരിയെടുക്കണം. അതിനിപ്പോൾ ആദ്യം ഒരു സ്ക്രൂ ഡ്രൈവർ വേണം, ഒരു 10-ന്റെ റിങ്സ്. ഞാനൊരു ടീ ആയിട്ടാണ് സാധാരണ ഊരാറ്. ഞാനിപ്പോൾ ഒരു സ്പാൻഡറും ഒരു അറ്റത്ത് റിങ്സും ഉണ്ട്, അതായിട്ടാണ് ഞാൻ ഊരുന്നത്. അപ്പോൾ ഇതൊന്ന് ഊരിയെടുക്കുമ്പോൾ രണ്ട് കാര്യം മെയിനായിട്ട് പറയാനുള്ളത്. ചിലര് നമ്മൾ ഈ ഒരു പ്ലെയിനറിനെ, ഇതിപ്പോൾ നമ്മൾ മെയിനായിട്ട് ടോപ്പ് നമ്മൾ ബ്ലൈഡ് തേച്ച് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ടോപ്പ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താണ് വെക്കുന്നത്. അതായത് ടോപ്പ് ആദ്യം ഫ്ലാറ്റ് ലെവൽ ചെയ്യും. ഇതാണ് നമ്മളെ ബ്ലൈഡ് ഫസ്റ്റ്. അതായത് ഈ ഭാഗമാണ് പ്ലെയിനറിന്റെ നമ്മൾ ബ്ലൈഡ് തടി ചീവി പോകാൻ വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യുന്ന ഭാഗം. ഇത് നമുക്ക് താരയും പൊങ്ങുകയും ചെയ്യും, ഈ ഒരു ചെറിയ പീസ്. അപ്പോൾ ഇത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട്, അതായത് ബ്ലൈഡ് ഊരി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത്, ബ്ലൈഡ് തേക്കാനായിട്ട് നമ്മൾ ഊരി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത്, ഉറപ്പിക്കുന്ന മുമ്പ് ഇതിനെ നമ്മൾ സ്റ്റഡി ആക്കി വെക്കും. അതായത് രണ്ടും ഒരേ നിരപ്പ് വെക്കും, പിടിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് കാര്യം എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു പുതിയതായിട്ട് ബ്ലൈഡ് തേച്ചിട്ട് കഴിഞ്ഞാൽ ബ്ലൈഡിന്റെ കണ്ടിപ്പ് പോകുന്നതനുസരിച്ച് ഇതിനെ താത്ത് നമ്മൾ ഓരോ പ്രാവശ്യം ചെയ്യാൻ പറ്റാത്തപ്പോഴും ഇത് താത്ത് കൊണ്ടുവരും. അഡ്ജസ്റ്റ് ചെയ്ത് ഇതിനെ ടൈറ്റ് ചെയ്ത് നിർത്തും. അപ്പോൾ തിരിച്ച് നമ്മൾ ബ്ലൈഡ് ഊരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ബ്ലൈഡ് സെറ്റ് ചെയ്യുന്ന മുമ്പ് ഇതിന്റെ ടോപ്പ് ഒരു മട്ടവ് തടിപ്പീസോട്ട് ലെവൽ ചെയ്യുക. ലെവൽ ചെയ്തതിനു ശേഷം മാത്രമാണ് പിന്നെ ബ്ലൈഡ് പുതിയതായിട്ട് തേച്ചതിന് ശേഷം സെറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ബ്ലൈഡ് തേച്ചതിന് ശേഷം നമുക്ക് സെറ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് ആയിട്ടിരിക്കും. നമ്മൾ ഇത് ടൈറ്റ് ചെയ്യാതെയാണ് നമ്മൾ സെറ്റ് ചെയ്യാതെയാണ് ബ്ലൈഡ് ഇട്ടിട്ട് ഉറപ്പിക്കുന്നെങ്കിൽ നമുക്ക് ആ ചെയ്യാൻ നേരത്ത് കറക്റ്റായിട്ട് കിട്ടത്തില്ല. ബ്ലൈഡ് ഓവറായിട്ട് കയറിയിരിക്കും, നമുക്ക് ലെവൽ വെക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ബ്ലൈഡ് തേച്ച് കഴിഞ്ഞാൽ ഉറപ്പിക്കുന്നതിന് മുമ്പ് നമ്മൾ ഒരു മില്ലിയോ 1.5 മില്ലിയോ ബ്ലൈഡ് മാത്രം എന്താണ് ഇങ്ങനെ നമ്മൾ ലെവൽ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു 1.5 മില്ലി കാണാൻ പറ്റുമായിരിക്കും. ഒരു 1.5 മില്ലി മാത്രം ബ്ലൈഡ് ഇവിടെ പൊങ്ങി നിന്നാൽ ചെറുതായിട്ട്. അപ്പോൾ അത് രണ്ടും ഒരേ ലെവലിൽ വേണം ബ്ലൈഡ് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കിതിന് ബ്ലൈഡ് ഊരാം. ഈ ബ്ലൈഡ് ഊരുന്നത് വളരെ ശ്രദ്ധയോടെ വേണം ഊരാൻ. കാരണം ഇത് ബ്ലൈഡ് ഊരുന്ന സമയത്ത് ഇതിൻ്റെ ഊരുന്ന നെട്ടുകളൊന്നും കളയാൻ നോക്കണം. തിരിച്ചതിനൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഫുള്ള് ടൈറ്റ് ആയെന്നും ചെക്ക് ചെയ്യണം. കാര്യം ഇത് രണ്ടും കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ അറിയാതെ ഓണാക്കുന്ന സമയത്ത് ഏതെങ്കിലും നട്ട് ലൂസായിരുന്നു കഴിഞ്ഞാൽ അത് ഊരി ഈ സൈഡിലൊക്കെ അടിച്ചത് മൊത്തം ഒരു മെഷീൻ മൊത്തം നാശമായി പോയി അത് ഇടയാവും. അതുകൊണ്ട് ഊരുന്ന സമയവും ടൈറ്റ് ചെയ്യുന്ന സമയവും വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ഈ മെഷീൻ വാങ്ങിയ സമയത്ത് ഇതിൻ്റെ കൂടെ ടീ കിട്ടിയായിരുന്നു, ഒരു 9-ന്റെ ടീ കിട്ടിയായിരുന്നു. അപ്പോൾ ആ ടീ കുറേ നാൾ ഉണ്ടായിരുന്നു. ആ ടീ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു റിംഗ് സ്പാൻഡർ വാങ്ങിച്ചത്. ഏതായാലും നമ്മൾ ടൈറ്റ് ചെയ്യാനൊരു ആവശ്യം ഇത് മതിയാവും. ടീ ആവുമ്പോൾ നമുക്കൊരു എളുപ്പമുണ്ട്. നെറ്റുകളൊക്കെ വളരെ സൂക്ഷിച്ചു കൂടണം. സത്യത്തിൽ ഈ ഒരു മെഷീൻ തേക്കുന്ന പാടുകൊണ്ടാണ്, ബ്ലൈഡ് തേക്കുന്ന പാടുകൊണ്ടാണ് ഒരുപാട് പേരും ഇതിന്, എൻ്റെ അറിവിൽ തന്നെ ഒരുപാട് പേരും പാടാണെന്ന് പറയുന്നവരേ ഉള്ളൂ. ഈ ഒരു മെഷീൻ ഉപയോഗിക്കാൻ വലിയ പാടാണ്. കാര്യം ബ്ലൈഡ് തേക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് അവർക്ക് മെയിൻ കാരണം.
അടുത്തൊരു സെറ്റ് കൂടെ ഊരണം. പൊടിയൊക്കെ തന്നെ ക്ലീൻ ചെയ്ത് ഇനി ചെയ്യേണ്ടത്, അപ്പോൾ തന്നെ ചെയ്യേണ്ട മെയിൻ കാര്യം ടോപ്പ് ഒന്ന് ലെവൽ ചെയ്യണം. അതിൻ്റെ നമ്മൾ മറന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഒരു ബ്ലേഡ് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു പണിയായി കിട്ടും. അപ്പോൾ നമ്മൾ മറക്കാതിരിക്കാനായിട്ട് കൈ ഉടനെ തന്നെ, ഇപ്പോൾ തന്നെ കാണുമ്പോൾ മനസ്സിലാവും ഇതിൻ്റെ ബ്ലേഡ് വ്യത്യാസപ്പെട്ടിരിക്കുകയാണ്. കറക്റ്റ് ബ്ലേഡ് നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ചാലേ നമുക്ക് ബ്ലേഡ് ഇടുന്ന സമയത്ത് കറക്റ്റ് ആകും. നമ്മളിത് ആവശ്യത്തിന് ബ്ലേഡ് അഡ്ജസ്റ്റ് ചെയ്ത് ഇതിപ്പോൾ ഇതിൻ്റെ ലെവൽ കറക്റ്റ് ആവാതിരിക്കുകയാണ്. അപ്പോൾ ആ ലെവൽ ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ അടുത്ത ബ്ലേഡ് തേച്ച് സെറ്റ് ചെയ്തിടാൻ. എങ്കിലേ കറക്റ്റ് ഇതിൽ ഓടത്തുള്ളൂ. വേറെ കുറെ കറക്റ്റാണ്. അത് നമ്മൾ തേച്ച് കഴിയുമ്പോൾ ഇത് ബ്ലേഡ് ഊരിയാൽ ഉടനെ ചെയ്ത് വെക്കണമെന്ന് പറഞ്ഞത് കറക്റ്റ് രീതിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാര്യം നമ്മളിത് ഓർക്കാപ്പുറത്ത് നമ്മൾ ബ്ലേഡ് തേച്ചിട്ട് പെട്ടെന്ന് സെറ്റ് ചെയ്യും. ഇതിൻ്റെ നമ്മൾ ആ സമയത്ത് അഡ്ജസ്റ്റ് ചെയ്തത് മറന്നു പോകും. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ബ്ലേഡ് കൂട്ടാൻ വേണ്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത് നമ്മൾ വിട്ടുപോകും. നമ്മൾ ബ്ലേഡ് തേച്ച് വീണ്ടും സെറ്റ് ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ എന്തുമാത്രം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത് വിട്ടു പോകുമ്പോൾ വീണ്ടും ബ്ലേഡ് സെറ്റ് ചെയ്യുമ്പോൾ ആ ഒരു കറക്റ്റ് മെത്തേഡ് ലെവലിൽ കിട്ടത്തില്ല. പിന്നെ അതിൻ്റെ കോണപ്പും കാര്യങ്ങളെല്ലാം മാറും. അപ്പോൾ അതുകൊണ്ട് ബ്ലേഡ് ഊരി മാറ്റിയ ഉടനെ ഇതിൻ്റെ സ്റ്റാൻഡ് മൊത്തം ടോപ്പ് ലെവൽ ചെയ്യണം. ഇനി ഈ ബ്ലേഡ് ചെറിയൊരു സ്റ്റാൻഡുണ്ട് ബ്ലേഡിനകത്ത്. സ്റ്റാൻഡല്ല, ഒരു ലോക്കാണത്. ആ ലോക്ക് ഈ ഒരു ചെറിയ നട്ടിനകത്താണ് മുറുക്കിയേക്കുന്നത്. അതൊന്ന് ഊരി മാറ്റിയാലേ നമുക്കിത് തേക്കാൻ പറ്റുള്ളൂ. ഞാൻ ഈ മിഷൻ വാങ്ങിയിട്ട് ബ്ലേഡ് രാവി ഇതിപ്പം ഈ വർഷം വാങ്ങിച്ച പുതിയ ബ്ലേഡാണ് ഇത്. എൻ്റെ കയ്യിൽ നിന്ന് ആണിയിൽ കൊള്ളുകയും ചെയ്തു. അപ്പോൾ ഒന്ന് രാവി കറക്റ്റ് ചെയ്യണം. ഇതാണ് ഇതിൻ്റെ ബ്ലേഡ് ലോക്ക് ചെയ്യുന്ന ചെറിയ നട്ട്. ഊരുന്ന സമയത്ത് ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയാൽ വേറൊരെണ്ണം സെറ്റാക്കി കിട്ടും എന്നെനിക്ക് വിശ്വാസമില്ല. അപ്പം ഇത് പോവാതെ നോക്കിയാലേ ഇതിന് തന്നെ സ്യൂട്ട് ആവത്തുള്ളൂ. വേറൊരെണ്ണം മാറ്റി ഇട്ട് കഴിഞ്ഞാൽ ബ്ലേഡ് ഉറയ്ക്കണമെന്നില്ല. ബ്ലേഡ് ഉറയ്ക്കാതിരുന്നു കഴിഞ്ഞാൽ ഒരു പ്ലെയിനർ തന്നെ നശിച്ചു പോകാനിത് മതി. അപ്പം അതുകൊണ്ട് ഇതിന് ഊരുന്ന സാധനങ്ങൾ കറക്റ്റായിട്ട് സൂക്ഷിക്കണം. ഇതാണ് ഈ മെഷീൻ വാങ്ങിയപ്പോൾ ഇതിൻ്റെ ബ്ലേഡ് തേക്കാനായിട്ട് ഇതിൻ്റെ കമ്പനി കൂടെ തന്നത്. ഇങ്ങനെ ബ്ലേഡ് കയറ്റി വെച്ച് നട്ട് ടൈറ്റ് ചെയ്ത് തേക്കുന്ന ഒരു മെത്തേഡാണ്. പക്ഷെ അത് ഭയങ്കര തേക്കാൻ പറ്റുമെങ്കിലും അത് കറക്റ്റായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ട് നമ്മളിപ്പോൾ വേറൊരു മാർഗത്തിൽ കൂടെ നമുക്ക് നോക്കാം. അത് ശരിയാവുമെന്ന് നോക്കാം. ഈ ഞാൻ ചെയ്യുന്ന ഒരു മാർഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളത് കണക്ക് നോക്കുക. എന്തായാലും ഇതിപ്പം കമ്പനി തന്ന ഒരു മെത്തേഡാണ് ബ്ലേഡ് തേക്കാനായിട്ട്. ഇങ്ങനെ പിടിച്ച് തേക്കാനായി. ഇപ്പം നമ്മളേതായ ഐഡിയയിൽ ഈ ബ്ലേഡ് കൂടി സിമ്പിളായിട്ട് തേക്കാനായിട്ട് വേറെ മാർഗം നോക്കാം. അപ്പം ആ മാർഗം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ബ്ലേഡ് തേക്കാനായിട്ട് നമുക്ക് ചെറിയ സ്റ്റാൻഡ് ഉണ്ടാക്കാം. സ്റ്റാൻഡല്ല ഒരു നമുക്കൊരു ഉപകരണം ബ്ലേഡ് തേക്കാനായിട്ട്, അതായത് പ്ലെയിനറിന്റെ ബ്ലേഡ് തേക്കാനായിട്ട്.
നമുക്ക് ഈ ആകൃതി വെട്ടിയെടുക്കണം. ഇത് കണക്ക് ചരിച്ച് വെട്ടുകയും വേണം. എന്നിട്ട് കുറച്ച് പണികളുണ്ട്. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, ഇതിന് വെട്ടിയെടുത്തിട്ട് വീഡിയോ കാണിച്ചു. ഇത് വരയ്ക്കുന്ന രീതി ഇതാണ്. ഒരു 10 ഇഞ്ച് നീളത്തിൽ പീസ് എടുക്കുക. 3 ചട്ടമായിട്ട് തേക്കുന്നത്. അത് ഇവിടുന്ന് ഒരു 5 ഇഞ്ച് വെച്ചിട്ട് ഈ ആകൃതി വെട്ടിയെടുക്കുക. വരച്ചിടുക, വെട്ടിയെടുക്കുക. ഇവിടുന്ന് ഒരു ആപ്പ് മാതിരിയിട്ട് ഇങ്ങനെ സ്ലോപ്പിന് ചെത്തിയെടുക്കുക. ഓക്കെ, ഇവിടെ നമ്മൾ ഹോൾ ചെയ്യണം. ഈ ഹോൾ ഇവിടുന്ന് അപ്പുറം പൊത്തു പോകാം. 2 ഭാഗത്തുനിന്ന് ഹോൾ ചെയ്ത് നമുക്ക് അപ്പുറം ഹോൾ ചെയ്യണം. തിരിച്ചു വെച്ച് അതേ കണക്ക് മെഷീൻ ചരിഞ്ഞു വരും. ചരിഞ്ഞാൽ പാട്ടിൽ കൂടെ തുള പുറത്ത് വരും. കുറെ കറക്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഒരു അറുപ്പെടുക്കണം. 1 അല്ല 2 അറുപ്പെടുക്കണം. അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ അറുത്ത് ഈ കാണുന്ന വരയിൽ ഈ തുളയുടെ മുട്ടിക്കണം. അതായത് ഇതിനകത്ത് ഒരു 3 mm വീതിയിൽ ഫ്രീ ആയിട്ട് നിൽക്കണം. ആ ഒരു രീതിയിൽ ഇതിനകത്ത് മാറ്റണം. ഓക്കെ, അറുത്ത് മാറ്റണം. ഇതിനകത്തൊരു ഹോൾ ചെയ്യണം. ഹോൾ ചെയ്യുന്നത് ഒരു നട്ടിട്ട് മുറുക്കാണ്. അപ്പോൾ ഒരു 6 mm ഞാൻ ഇടുന്നത്. ആ 6 mm നട്ട് ഫ്രീ ആയിട്ട് പോകണം.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെത്തേഡ്. നമ്മൾ ഇങ്ങനൊരു സംഭവം ചെയ്തിട്ടുണ്ട്. ഇത് ഈ ബ്ലേഡ് കയറ്റാനുള്ളൊരു സ്പേസ് അതിനകത്തുണ്ട്. നമ്മൾ ബ്ലേഡ് ഇങ്ങനെ കയറ്റി വെച്ചിട്ട് ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ട് ഇത് ടൈറ്റ് ചെയ്യണം. ടൈറ്റ് ചെയ്യാനായിട്ട് ഞാൻ ഇങ്ങനെ ഒരു റിങ്സ് എടുത്തിട്ടുണ്ട്. ബാക്കിൽ ഒന്നെങ്കിൽ സ്പാൻഡർ ഇട്ടോ പെയറിട്ടോ നമുക്ക് ടൈറ്റ് ചെയ്ത് വെക്കാം. നല്ലപോലെ ടൈറ്റ് ചെയ്യണം. ഇനി നമുക്ക് അപ്പോൾ ഇതാണ് നമുക്ക് ഒരു ഉള്ളി തേക്കുന്ന അതേ സുഖത്തിൽ നമുക്ക് ഇത് തേച്ചെടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കിയെങ്കിലും നിങ്ങളുടെ വിധത്തിന് നിങ്ങളുടേതായ ഐഡിയയിൽ മാറ്റി ഉണ്ടാക്കിയാൽ മതി. ഇപ്പോൾ ഇതേ കണക്ക് നമുക്ക് തേച്ചെടുക്കാം. ഉള്ളി തേക്കുന്ന അതേ ലാഘവത്തിൽ നമുക്ക് ബ്ലേഡ് തേച്ചെടുക്കാം. വളരെ സിമ്പിളായിട്ട്. സത്യത്തിൽ ഈ ഒരു പ്ലെയിനർ വാങ്ങുന്നത് ഉള്ള പാട് ഇതിൻ്റെ ബ്ലേഡ് തേക്കുന്നത് നല്ല പാടാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനൊരു മാർഗം നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് തേച്ച് സെറ്റ് ചെയ്തിട്ട് ഞാൻ ചെയ്ത് കാണിച്ചു തരാം. സംഭവം എനിക്കിത് നല്ല എളുപ്പമായിട്ട് തോന്നുന്നു. ഞാൻ വിചാരിച്ചതിനേക്കാൾ എളുപ്പമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സംഭവം സിമ്പിളാണ്. 5 മിനിറ്റ് കണക്കിടുന്ന പാടേ ഉള്ളൂ. സംഭവം അടിപൊളിയാണ്. ബ്ലേഡ് തേക്കാൻ, അതായത് പ്ലെയിനറിൻ്റെ ബ്ലേഡ് തേക്കാൻ നല്ലൊരു മാർഗമാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ചെറിയ അറിവ് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാണ് വ്യക്തമായിട്ട് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അത്രയും ഷാർപ്പായിട്ട് നമുക്ക് തേക്കാൻ പറ്റി. നല്ല ഉള്ളി തേക്കുന്ന അതേ ഒരു ഇതിൽ നമ്മളിപ്പോൾ തേച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ അത്രയും ഫിനിഷിങ്ങും കാണാൻ മനസ്സിലാവും. നമുക്ക് നല്ല ഇതുണ്ട് തേക്കാൻ. ഞാൻ വിചാരിച്ചതിനേക്കാൾ നല്ല വിധത്തിലാണ് ഇപ്പോൾ തേച്ച് വെച്ചേക്കുന്നത്. നമുക്ക് നല്ലൊരു എളുപ്പമാർഗ്ഗമാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്യുക. ഓക്കെ.